ഹലോ ഫ്രണ്ട്സ്, ദിസ് ഈസ് സുലൈമാൻ ഹിയർ ആൻഡ് വെൽക്കം ടു ദ ന്യൂ വീഡിയോ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നല്ല, സിയോമിയുടെ പോക്കോ F1 എന്ന് പറയുന്ന ഒരു ഫോണാണ് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോക്കോ F1ൻ്റെ ഫോണാണ്. സോ നമുക്കിത് അൺബോക്സ് ചെയ്തതിൻ്റെ റിവ്യൂ ഒക്കെ നമുക്ക് നോക്കി നോക്കാം. സോ ഈ ഫോൺ എനിക്ക് റിവ്യൂ ചെയ്യാൻ തന്നത് എൻ്റെ ഫ്രണ്ടാണ്, സാരംഗാണ് ഫോൺ റിവ്യൂ ചെയ്യാൻ തന്നത്. അപ്പോൾ സാരംഗിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോക്സ് നമുക്ക് നോക്കി നോക്കാം. ഇതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇതിൻ്റെ തൊട്ട് മുകൾ ഭാഗത്തായിട്ട് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 24,000 രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഫ്ലാഷ് സെയിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഫ്ലാഷ് സെയിൽ നിന്നാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ 4 ഫീച്ചേഴ്സ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗണിൻ്റെ 845, അതുപോലെ തന്നെ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം, ഡുവൽ ക്യാമറ, അതുപോലെ തന്നെ 4000 mAh ബാറ്ററിയാണ് ഇതിന് വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 6GB റാം, 128GB ഗ്രാഫൈറ്റ് ബ്ലാക്ക് വേരിയൻ്റുള്ള ഫോണാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറിന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ, പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ സീല് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിക്കാം. ഓക്കെ, പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഒരു യെല്ലോ കളർ ബോക്സിലാണ് വരുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തിലേക്ക് നോക്കാം. ഓക്കെ, ഇതിൽ യൂസർ മാനുവൽ ഗൈഡൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ഒരു കേസാണ്. ഓക്കെ, അടിപൊളി ഒരു ജെല്ലി കേസാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കേസ് തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് നമുക്ക് ഒന്ന് സൈഡിൽ വെച്ചിട്ട് നമുക്ക് ഫോണിലേക്ക് നോക്കാം. ഓക്കെ, ഫോൺ ഇവിടെ സൈഡിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫാസ്റ്റ് ചാർജിങ് അഡാപ്റ്ററും അതുപോലെ തന്നെ ടൈപ്പ് C കേബിളും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു സിം ഇജക്റ്റിംഗ് ടൂളും ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, ബോക്സിൽ വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഹെഡ്ഫോൺസ് ഒന്നും അവൈലബിൾ അല്ല, നമുക്ക് വേറെ എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്ലോസ് ലുക്ക് ഒന്ന് നോക്കാം. സോ നമുക്ക് ഫോണൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ സ്റ്റിക്കേഴ്സൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ, ഫ്രണ്ടിൻ്റെ സ്റ്റിക്കർ റിമൂവ് ചെയ്ത്, അതുപോലെ തന്നെ ബാക്കിലും ഒരുപാട് സ്റ്റിക്കേഴ്സ് ഇവർ ഒട്ടിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ, എല്ലാ സ്റ്റിക്കേഴ്സും ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോണിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പവർ ബട്ടണും വോളിയം റോക്കർ ബട്ടണും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ തൊട്ട് താഴെയായിട്ട് സ്പീക്കറും അതുപോലെ തന്നെ ടൈപ്പ് C ചാർജിങ് പ്ലോട്ടും നിങ്ങൾക്ക് കാണാം. ഫോണിൻ്റെ തൊട്ട് മീത്തയായിട്ടാണ് ഹെഡ്ഫോൺ ജാക്ക് ഉള്ളത്. അതുപോലെ തന്നെ ക്യാമറയുടെ തൊട്ട് താഴെയായിട്ടാണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനറും പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഡിസ്പ്ലേയിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ ഓൺ ആക്കിയാൽ നമുക്ക് നോച്ച് കാണാൻ സാധിക്കും. അപ്പോൾ 6.18 ഇഞ്ച് ഫുൾ HD ഡിസ്പ്ലേ വിത്ത് 18.7:9 ആസ്പെക്ട് റേഷ്യോ ആണ് ഡിസ്പ്ലേ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ക്രീന് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഗൊറില്ല ഗ്ലാസ് 3 വെച്ചിട്ടാണ് സ്ക്രീൻ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള ബൂട്ട് ആനിമേഷനാണ്.
അപ്പോൾ നമുക്ക് ഈ ഫോൺ സെറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒന്ന് സ്പീഡായിട്ട് പോവാം. ഓക്കെ, അപ്പം ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ സെറ്റിങ്സ് നമുക്ക് നോക്കി നോക്കാം. അതിൽ എബൌട്ട് ടു ഫോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് 8.1 ഓറിയോ വേർഷനാണ് ഇതിന് വരുന്നത്. പിന്നെ നമുക്ക് ആൻഡ്രോയിഡ് പൈയിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്വാൾകോം സ്നാപ്ഡ്രാഗൺ 845 പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡിസൈന് ചെയ്തിരിക്കുന്നത് തന്നെ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം, അതായത് നമ്മുടെ ഫോൺ ചൂടായി കഴിഞ്ഞാൽ ഒരു കൂളിംഗ് സിസ്റ്റം, അങ്ങനത്തെ ഒരു ഫീച്ചറും ഇതിൽ അവൈലബിൾ ആണ്. ബാറ്ററി സെറ്റിങ്സിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആപ്പ് എത്ര മാത്രം ബാറ്ററി യൂസ് ചെയ്ത് നമ്മളെ യൂസേജൊക്കെ നമുക്ക് ഈ സെറ്റിങ്സിൽ വെച്ചിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത നമുക്ക് ഫേസ് അൺലോക്കിങ്ങിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ സെറ്റിങ്സ് പോയിട്ട് എൻ്റെ ഫേസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫേസ് ഓക്കെ, യു ഹാവ് ടു കൺഫേം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാറ്റേൺ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ 3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ്. ഓക്കെ, ഇവിടെ ഞാൻ എൻ്റെ ഫേസ് ആഡ് ചെയ്തു. വെറും 3 സെക്കൻഡ് കൊണ്ടാണ് ഫേസ് ആഡ് ചെയ്തത്. അവിടെ നമുക്കിത് സ്പീഡ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. 3, 2, 1. ഓ മൈ ഗോഡ്, ഇറ്റ്സ് അമേസിങ്. വളരെ എനിക്ക് പറയാൻ തന്നെ അതില്ല, അത്രക്കും ഫാസ്റ്റാണ്. ഞാനിത് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ രാത്രിത്തെ മോഡിലൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഒരു പ്രോബ്ലം ഇല്ലാണ്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് ഫേസ് അൺലോക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പം നെക്സ്റ്റ് നമുക്ക് ക്യാമറയിലേക്ക് പോകാം. ഇവിടെ ക്യാമറയിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഫോട്ടോസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പൂവിൻ്റെ ഒരു ട്രീയുടെ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഷാർപ്നെസ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് ഷാർപ്നെസ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പോർട്രേറ്റ് മോഡ് ഫോട്ടോ എടുത്തപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് നിരാശപ്പെടുത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം പോർട്രേറ്റ് മോഡിൽ നമ്മുടെ ഫേസ് ഞാനിപ്പം ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ഫേസ് നമ്മുടെ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം ബ്ലർ ചെയ്ത പോലെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അടുത്തത് നമുക്ക് സെറ്റിങ്സിൽ ക്യാമറയുടെ ആപ്പിൽ തന്നെ സെറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഫ്രെയിം റേറ്റും മറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ സാധാരണ നോർമൽ ഫോണിൽ പോലെ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ HDR ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ക്യാമറയിൽ ഒരുപാട് വെറൈറ്റി ടൈപ്പായിട്ടുള്ള എഫക്ട്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് ഇതിൽ ഒരുപാട് നല്ല എഫക്ട്സൊക്കെ ഇതിൽ കാണാൻ സാധിച്ചു. അപ്പോൾ നമുക്കൊന്ന് ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. ഫ്രണ്ട് ക്യാമറയിൽ ഒരു ഫോട്ടോ എടുത്ത് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ട് ഞാൻ പോർട്രേറ്റ് ആയിട്ട് ഒരു ഫോട്ടോ എടുത്തപ്പോൾ എൻ്റെ ഫേസിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് എന്താ പറയുക, ബാക്കി ഭാഗം ബ്ലർ ചെയ്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുത്ത കുറച്ച് ബാക്ക് ക്യാമറയിൽ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്പീക്കർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി സൗണ്ട് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഓരോ ബീറ്റ്സിൻ്റെ എഫക്റ്റും നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നോയ്സ്, ചില സ്പീക്കേഴ്സിൽ നിന്നെല്ലാം നോയ്സ് വലിയ ലൗഡായിട്ടുള്ള ഇതെല്ലാം വെക്കുമ്പോൾ ചെറിയ നോയ്സൊക്കെ ഉണ്ട്. എന്നാൽ ഇതിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. വളരെ നല്ല സൗണ്ട് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടതിനെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക്
നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.